നമ്മളിരിക്കുന്ന സ്ഥലം പോപ്പുലേഷൻ കൂടിയൊരു സ്ഥലവും അവിടെ ഇത്രയധികം ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളും. അപ്പം ഞാൻ വളരെ സെൽഫിഷായിട്ട് ഇത് വേറൊരിടത്ത് പോലും എനിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞ് ഞാൻ ആഗ്രഹിച്ച് അങ്ങനെ ചെയ്തൊരു മൂവിയാണ്. നമ്മൾ ഒരിക്കലും ഒരു പക്ഷം പറയാനല്ല ഈ പറഞ്ഞ പോലെ ശ്രമിച്ചിട്ടുള്ളത്, പല ആംഗിളുകളുണ്ട്. ഇപ്പൊ അതിലൂടെ കുഞ്ഞുങ്ങൾ ഉണ്ടായ ആളുകളുണ്ട്. യു നീഡ് എക്സാമ്പിൾസ് ഓഫ് സച്ച് കപ്പിൾസ് ഓൾസോ അല്ലേ സിനിമയിൽ? കലിപ്പനും കാന്തരിയും മാത്രമല്ല, സിനിമയിൽ പലതരം പരീക്ഷണങ്ങൾ നടക്കുന്ന ഒരു സമയമാണിത്. അതിനിടയിൽ വളരെ എൻഗേജിംഗ് ആയിട്ടുള്ള, മുൻപ് ആരും പറയാത്ത ഫെർട്ടിലിറ്റി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റുമായിട്ടാണ് വിശേഷം നമുക്ക് മുന്നിലെത്തുന്നത്. നമുക്ക് വിശേഷത്തിൻ്റെ വിശേഷങ്ങളുമായി ചിഹ്നവും ആനന്ദും ഒപ്പം ഉണ്ട്, നമുക്ക് അവരുമായി സംസാരിക്കാം. ആ ചോദ്യം ചോദിക്കാനുള്ള ആദ്യം ആനന്ദിനോടാണ്. റൈറ്റിംഗ് ആയിരുന്നു, മ്യൂസിക് ഫീൽഡായിരുന്നു, അത് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു സിനിമയിലേക്ക് വരുന്നു, സിനിമ എഴുതുന്നു, അതിനോടൊപ്പം തന്നെ ആക്ടിങ്ങിലേക്ക് വരുന്നു. ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാമോ? സിനിമ ഇതിലേക്ക് ഞാൻ വന്നത് എന്തായാലും മ്യൂസിക് ഡയറക്ടർ ആവാനാണ്, കമ്പോസർ ആവാനാണ്. അപ്പോൾ അത് സംഭവിച്ചു കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് പോകുമ്പോൾ സിനിമ ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് പഠിച്ചതും ഒക്കെ സിനിമയായിട്ട് ബന്ധപ്പെട്ടാണ്. ഞാൻ സൗണ്ട് എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചിരിക്കുന്നത്. അപ്പം എല്ലാം റിലേറ്റഡ് ടു സിനിമയാണ്, പിന്നെ വേറൊന്നും അറിയില്ല ചെയ്യാൻ. അപ്പോൾ സ്ക്രിപ്റ്റിലേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ മ്യൂസിക് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് മ്യൂസിക്കിൽ എക്സ്പ്ലോർ ചെയ്യാൻ ചിലപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരാത്ത കുറേ കാര്യങ്ങളുണ്ടാകും. അപ്പം അങ്ങനെ എന്താ എനിക്കിത് വരാത്തത്? ഇപ്പം ഞാൻ ഒരു നല്ല റൊമാൻറ്റിക് സ്റ്റോറിക്ക് മ്യൂസിക് ചെയ്യണമെന്നുണ്ട്, പലപ്പോഴും അങ്ങനെ സിനിമേൻ്റെ അടുത്ത് വരാറില്ല. പറയുമ്പോൾ എൻ്റെ ഏറ്റവും നല്ല പാട്ടെന്ന് എല്ലാവരും പറയുന്ന പൊടിമീശ മുളയ്ക്കണ കാലം എന്ന് പറയുന്നത് ഒരു റൊമാൻറ്റിക് സോങ് ആണ്. ബട്ട് എൻ്റെ കൂടുതൽ പടങ്ങളൊന്നും ആ ജോണറിലല്ല ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചു തുടങ്ങിയപ്പോഴാണ് ഈ കഥ പറയുന്ന ഒരു അസുഖം എനിക്ക് ഉണ്ട്. കഥ എഴുതുന്നതല്ല, കഥ പറയാറുണ്ട്. അങ്ങനെയാണ് പിന്നെ കഥ എഴുത്തിലേക്കും ഒക്കെ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്, ഡയറക്ടേഴ്സ് ഇപ്പോൾ സൂര്യചേട്ടനൊക്കെ ആണെങ്കിലും അവർ ദേ എൻകറേജ് മീ ടു ഡു ദാറ്റ്. കഥ പറയുന്നതാണ് പിന്നീട് എന്നെ ഇപ്പോൾ അഭിനയത്തിലേക്ക് എത്തിച്ചത്. കഥ പറയുമ്പോൾ സൂര്യചേട്ടൻ തന്നെ പറയുന്ന പോലെ കഥ പറയാൻ ആനന്ദനറിയില്ല, കഥ അഭിനയിച്ച് കാണിക്കാൻ അറിയാമെന്ന് പറയും. അപ്പോൾ ഞാൻ പറയുമ്പോൾ ഒരു മാതിരി മൊണാക്ട് പോലെ എന്നൊക്കെയാണ് ചിന്നു പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് അത് അവതരിപ്പിക്കുന്നത്, ഇറ്റ്സ് ട്രൂ. അപ്പോൾ അതാണ് എന്നെ ഇപ്പോൾ എന്നാ പിന്നെ അഭിനയിച്ചുകൂടെ എന്ന് പറഞ്ഞത്. പിന്നെ സിനിമ ഇഷ്ടമായതുകൊണ്ടും അത് എക്സ്പ്ലോർ ചെയ്യാൻ കൂടുതൽ താല്പര്യമുള്ളതുകൊണ്ടും അതിലേക്ക് കൂടുതൽ എത്തി നിൽക്കുന്നു. ആ സിനിമ കാണുമ്പോൾ അതിങ്ങനെ പൊക്കോണ്ടിരുന്നിട്ട് ചിന്നു വന്നു കഴിയുമ്പോൾ ഒരു മാറ്റം ഉണ്ട് ആ സിനിമയ്ക്ക്. ആൻഡ് യു ഹാവ് എ ലോട്ട് ടു ഡു ഇൻ ദിസ് മൂവി. പല എക്സ്പ്രഷൻസും കാര്യങ്ങളും, അത് സ്ത്രീകളുടെ പല വിഷയങ്ങളും സംസാരിക്കേണ്ടത് ഇമോട്ട് ചെയ്യേണ്ടി വരുന്നു. സോ എങ്ങനെയാണ് ഈ ക്യാരക്ടറിലേക്ക് വരുന്നത്, സെലക്ട് ചെയ്തത്? എനിക്ക് ആക്ച്വലി ആദ്യം സൂര്യചേട്ടനാണ് എന്നെ വിളിക്കുന്നത്. അതിനുശേഷം സൂര്യചേട്ടനും ആനന്ദേട്ടനും ഒരു സൂം കോളിൽ എനിക്ക് നമ്മുടെ കഥ പറഞ്ഞു തരുന്നു, മൂവിയുടെ നറേഷൻ. അപ്പോൾ ആസ് ഐ കീപ് ഹിയറിങ് ദ സ്റ്റോറി, ഐ ജസ്റ്റ് ഫെൽ ഇൻ ലവ് വിത്ത് ദ സ്റ്റോറി. ഐ എം ലൈക്ക് ഒരു അഭിനയിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ, വെൻ യു ലിസൺ ടു ദിസ് ക്യാരക്ടർ, സജിതയെ കുറിച്ച് കേൾക്കുമ്പോൾ യു ലൈക്ക് എനിക്ക് ലൈക്ക് വൈ വുഡ് ഐ നോട്ട് വോണ്ട് ടു ഡു ദിസ്? കാരണം അത്രയും സ്പേസ് ഉണ്ട്, അത്രയും ഈ ഒരു നാലഞ്ച് പടത്തിൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒരൊറ്റ പടത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു. അപ്പം ഞാൻ വളരെ സെൽഫിഷായിട്ട് ഇത് വേറൊരിടത്ത് പോലും എനിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞ് ഞാൻ ആഗ്രഹിച്ച് അങ്ങനെ ചെയ്തൊരു മൂവിയാണ് വിശേഷം. എങ്ങനെയാണ് ഒരു ഫെർട്ടിലിറ്റി എന്ന് പറയുന്ന ഒരു തീമാണല്ലോ ഇത് ഡിസ്കസ് ചെയ്യുന്നത്, അപ്പം എന്താണ് ഒരു ഫസ്റ്റ് സീഡ് ഓഫ് തോട്ട്, അത് എവിടെ നിന്നാണ് അങ്ങനെ ഒരു കാര്യം വരുന്നത്? ഓ, അതിൻ്റെ ബേസിക് തിങ് എന്ന് പറയുന്നത്, ഒന്ന് എനിക്ക് ഈ പോപ്പുലേഷൻ എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് കുറച്ച് കാലമായിട്ട് ചിന്തകളുള്ള ഒരാളാണ് ഞാൻ. ലൈക്ക് നമുക്ക് ഇതൊരു മത്സരം പോലെയാണ്, ഇന്ത്യ ഈസ് ലൈക്ക് വെരി മച്ച് കോമ്പറ്റിങ്. ബാക്കി എന്ത് കാര്യത്തിലുണ്ടെന്നുള്ളതിൽ അറിയില്ല, പക്ഷേ നമ്മൾ ഇതിൽ വളരെ മുന്നിലാണ്. ദെൻ റിസോഴ്സസ് എവിടെ നിന്ന് വരുന്നു, ഇത്രയധികം ആൾക്കാരുള്ള സ്ഥലമാണ്. ആൻഡ് കേരള ഈസ് ഒരു സ്ഥലം ഇത്രയും ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ കൂടിയത്. അപ്പോൾ എനിക്ക് എപ്പോഴും തോന്നുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊളിറ്റിക്കലി നമ്മൾ ഇതിന് കുറേ അണ്ടർ കറൻസ് ഉണ്ട്, മതപരമായിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ലെയേഴ്സ് ഉണ്ട് ഈ കാര്യത്തിന്. അപ്പോൾ ഇതിനെക്കാട്ടും ഒരു അതിൻ്റെ പേഴ്സണൽ ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ ആരുടെ ചോയ്സാണത്? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എപ്പോഴും എൻ്റെ തലയിൽ പോകുന്നൊരു കാര്യമാണ്. ദെൻ പുറത്തിറങ്ങി നോക്കിയാൽ ഇത്രയധികം ബിൽ ബോർഡ്സ് ഉണ്ട് നമുക്ക് ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളുടെ. ആൻഡ് നമ്മളിരിക്കുന്ന സ്ഥലം പോപ്പുലേഷൻ കൂടിയൊരു സ്ഥലവും അവിടെ ഇത്രയധികം ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളും. അതേ അതൊക്കെ സംഭവിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാനൊരു പത്രക്കുറിപ്പിൽ വായിച്ചത്, റഷ്യ
എന്ന് പറയുന്നത് ഇത്രയും സ്ഥലം കിടക്കുന്നിടത്ത് അവിടെ പോപ്പുലേഷൻ കുറഞ്ഞു വരികയാണ്. അവിടെ ഗവൺമെൻറ് പറയുകയാണ് ഫെർട്ടിലിറ്റി ലെവൽ കൂടുതലുള്ള അല്ലെങ്കിൽ ഒരു 10 കുട്ടികൾ ഒരു അമ്മയ്ക്കുണ്ടെങ്കിൽ ആ സ്ത്രീയെയും ആ കുഞ്ഞുങ്ങളെയും ഗവൺമെൻറ് ഏറ്റെടുത്തോളാം. അവിടെ ഇത് ആവശ്യമായ മാറിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഐറണി ഉണ്ട്. ഈ ഭൂഗോളത്തിൻ്റെ 2 ദിക്കിൽ കിടക്കുന്ന 2 പ്രദേശങ്ങളിൽ ജീവിക്കുന്ന 2 തരം മനുഷ്യരും ഒക്കെയായിട്ട്. അപ്പോൾ ഇത് തന്നെ ഭയങ്കരമായിട്ട് ഒരു ചോദ്യചിഹ്നം പോലെ വന്നതാണ്. പിന്നെ ഞാൻ ഈ ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളായിട്ട് ബന്ധപ്പെട്ടും ആളുകളായിട്ട് ബന്ധപ്പെട്ടും അവിടെ പോകുന്നവരുടെയും ഒക്കെ കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയാണ് പിന്നെ അത് വളർന്നു വരുന്നത് ആ കഥ. ഇപ്പം വിശേഷം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കല്യാണം കഴിഞ്ഞ് ഒരു 6 മന്ത്സ് മുതലോ അല്ലെങ്കിൽ അപ്പം തന്നെയോ അതിനെപ്പറ്റി ഉപദേശങ്ങൾ തരുമോ അല്ലെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളുടെ ആ സിനിമയിലാവുമ്പം ലൈക്ക് 3 ഇയേഴ്സ് സോ ആ ഇൻറ്റൻസിറ്റി കൂടി വരും, അവർക്കൊരു പ്രഷർ ഉണ്ടാവും. അപ്പം ഇതിൽ അവരോട് റിയാക്ട് ചെയ്യുന്ന ഒരു പോയിൻ്റും ഉണ്ട്. സോ ഇത് കാണുന്ന പലർക്കും അങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പ്രതികരിക്കണം എന്നൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ എങ്ങനെയാണ് ഇതിൽ നിങ്ങൾ മുന്നോട്ട് വെച്ചതും ആ തോട്ട് എങ്ങനെയാണ്, ഇതെങ്ങനെ കൺവേ ചെയ്യാം എന്നാണ് വിചാരിച്ചത്? ആസ് എ റൈറ്റർ പോയിന്റ് ഓഫ് വ്യൂല് ഞാൻ പറയാം. കാരണം ഇതെപ്പോഴും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ എന്ന് പറയുന്നിടത്ത് എനിക്ക് അടി കൊടുക്കാൻ തോന്നുന്ന സ്ഥലത്ത് മറ്റൊരാൾ അടി കൊടുക്കുമ്പോഴാണല്ലോ നമുക്ക് എൻ്റെ സന്തോഷമുള്ളത് അല്ലേ. അതൊരു പൊതുവികാരമാണ്. അപ്പോൾ ഇത് പലരും പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ഉത്തരമാണ്. അതാ എന്തിനു നിങ്ങൾ എന്ത് നല്ല ഉദ്ദേശത്തിൽ ചോദിച്ചാലും ഇതാണ് ഞങ്ങളുടെ ഉത്തരം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി ജീവിക്കുന്ന എന്നോടൊരാൾ വളരെ ഈ അടുത്ത കാലത്ത് ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ കണ്ട ഒരാൾ എന്നോട് പറഞ്ഞതാണ് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് പോകാതെയായി ഈ ചോദ്യം കാരണം. അത് എന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി അയാളായിട്ട്. കാരണം അത് അത്തരം അവസരങ്ങൾ ഉണ്ടാക്കുന്നത് എന്താണ്, എന്തുദ്ദേശത്തിലാണ്? ഒരു 2 മനുഷ്യരെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള സ്പേസ് കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ ആൻഡ് ഇറ്റ്സ് ദെയർ പ്രൈവസി യു ആർ ഇൻ്റർഫിയറിങ്. അവിടെ കയറി നിങ്ങൾ നിങ്ങളുടെ കൊടി ഉയർത്താൻ നോക്കുന്നത് വളരെ തെറ്റായൊരു കാര്യമാണെന്ന് അവർ മനസ്സിലാക്കാതെ പോകുന്നുണ്ടെങ്കിൽ അതിനുള്ള റൈറ്റ് ഇൻഡിക്കേഷനാണ് നമ്മുടെ ഉത്തരം ആ സീനിൽ, പർട്ടിക്കുലർ ആ സീനിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും നമുക്ക് ആൾക്കാരുടെ അടുത്ത് എന്താ ചോദിക്കേണ്ടതെന്ന് അറിയാത്തപ്പം ചോദിച്ചു പോകുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. അത് ഒരാളുടെ വളരെ സ്വകാര്യമായ സ്പേസുകളിലേക്ക് ചെല്ലുന്ന ചോദ്യങ്ങളാണ്. ഇപ്പം നമ്മുടെ മൂവിയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ വിശേഷമായില്ലേ എന്ന് പറയുന്നത് ഒരാളെ പെട്ടെന്ന് കാണുമ്പോൾ ഇനി എന്ത് ചോദിക്കണം, കല്യാണം ആയല്ലോ, കല്യാണം കഴിഞ്ഞ ആളുടെ അടുത്ത് എന്താ ചോദിക്കുക, പെട്ടെന്നാണ് ഈ വിശേഷം ആയോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അത് ചിലപ്പം അവർക്ക് ആ സമയത്ത് ഒരു കുട്ടിയെ ഉണ്ടാവാനുള്ള സാമ്പത്തിക അടിത്തറ ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് മാനസികമായി പ്രിപ്പയർഡ് ആയിരിക്കില്ല, അല്ലെങ്കിൽ അവർ ശ്രമിച്ചിട്ട് പറ്റാതെ അതിൻ്റെ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നവരാണ്. അപ്പം ഈ സ്പേസുകളിലൊന്നും ഈ ചോദ്യങ്ങൾ നല്ലൊരു രീതിയിലല്ല എത്തിച്ചേരുന്നത്. അപ്പോൾ അത് കല്യാണം കഴിഞ്ഞ ഒരു പ്രശ്നങ്ങൾ, ഇപ്പം കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ കല്യാണം കഴിച്ചില്ലേ, അങ്ങനെ അങ്ങനെ ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, ഒരു സർഫസ് ലെവലിൽ പല രീതിയിൽ ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വിശേഷത്തിനകത്ത് ഈ സിനിമ കാണുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ഇവർ രണ്ടുപേരും തമ്മിലുള്ള കെമിസ്ട്രിയാണ്. ലൈക്ക് ഡെസ്പൈറ്റ് എവറിതിങ് ദേ നോ ദിസ് വാട്ട് ദേ ആർ ഡൂയിങ് എന്നുള്ള, അതുപോലെ ഒരു പാർട്ട്ണറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ട്ണർ ഉണ്ടാവുക. പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ സംഭവിക്കുന്ന ഒരാൾ ഡ്രിഫ്റ്റ് ചെയ്തു പോകും. ഇതിനു മുൻപ് വന്ന സിനിമകളിൽ പോലും നമ്മൾ അങ്ങനത്തെ ചില കാര്യങ്ങൾ, മറ്റേ ആൾ കൺഫ്യൂസ്ഡ് ആണ്, പക്ഷെ ഇതിനകത്ത് രണ്ടുപേരും എനിക്ക് നിന്നെ അറിയില്ലേ, അത് മതി, അത് മതിയെന്നല്ല അതൊരു വലിയൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുവരാൻ ശ്രമിച്ചതും, ഇപ്പം നമ്മൾ പലപ്പോഴും പണ്ടത്തെ രീതി വെച്ചല്ലോ ഇന്ന് നമ്മൾ കല്യാണം അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് കാണുന്നത്. അപ്പം അങ്ങനെ ഒരു പുതിയ ഒരു കാര്യം കൊണ്ടുവരാൻ എങ്ങനെയാണ് ആ തോട്ട് വന്നത്? ആൻഡ് ഹൗ വാസ് ഇറ്റ് ഫോർ ബോത്ത് ഓഫ് യു ടു ഡു പ്ലേ ദാറ്റ് ക്യാരക്ടേഴ്സ്? ഇത് അങ്ങനെ എഴുതാൻ കാരണം ഉണ്ടായതെന്ന് പറയുന്നത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഞാനൊരു റിലേഷൻഷിപ്പിൽ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഞാൻ എഴുതുന്നതിൽ ചിലപ്പോൾ റിഫ്ലക്റ്റ് ചെയ്യുക. അതാണ് അതിൽ ഫസ്റ്റ് കാര്യം. പിന്നെ രണ്ടാമത്തൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഇതിപ്പോൾ ഈ ഡ്രിഫ്റ്റ് ചെയ്ത് പോവുക ഇതൊക്കെ സ്ഥിരമായി കാണുന്ന കാര്യമാണ്. മാത്രമല്ല അങ്ങനെയൊന്നും അല്ല, റിയൽ ലൈഫിൽ അത്ര എളുപ്പമൊന്നുമല്ല
ഈ ഒരു കാര്യം പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുക എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇഫ് യു ആർ ഇൻ വെരി മച്ച് കണക്റ്റഡ്, വെരി നിങ്ങളുടെ ഇടയിലുള്ള ബോണ്ടിങ് വളരെ ശക്തമാണെങ്കിൽ അത്ര എളുപ്പമൊന്നുമല്ല ഒരാളെ ഇട്ടിട്ട് പോവുക എന്ന് പറയുന്നൊന്നും. അപ്പോൾ അത് അങ്ങനെയല്ല അത്. അപ്പോൾ അതിൻ്റെ വേറൊരു സൈഡ് എടുക്കണം എന്ന് തോന്നിയിരുന്നു. പിന്നെ ഐ വോണ്ട് ടു പുട്ട് നല്ല കാര്യങ്ങൾ നമുക്ക് ഉദാഹരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നാണ് ഞാൻ ഈ സിനിമ കൊണ്ട് ആഗ്രഹിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈവൻ അതിൻ്റെ ഏറ്റവും ഈ രണ്ട് വ്യക്തികൾ എന്താ പറയുക കഴിഞ്ഞു എല്ലാം എന്ന് പറയുന്ന അവസ്ഥയിൽ പോലും അവർ അവരെ തന്നെയാണ്, അവർ തമ്മിൽ നിന്നുകൊണ്ടാണ് അതിനെ മുന്നോട്ട് പോകാനുള്ള വഴികൾ കണ്ടെത്തുന്നത്. അപ്പോൾ ലൈഫ് അങ്ങനെ ആയിരിക്കണം എന്നാണ് ഞാൻ ആസ് എ റൈറ്റർ അല്ലെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ ഇതിൽ കാണുന്നത്. അതിനെ മുൻനിർത്തിയിട്ടാണ് ഞാൻ അത്തരം കാര്യങ്ങൾ എഴുതിയിട്ടുള്ളത്. പിന്നെ കെമിസ്ട്രിയും കാര്യങ്ങളൊക്കെ ഇയാൾ പറയട്ടെ. സോ ഐ തിങ്ക് ഈ പറയുന്ന ഇതിനകത്ത് എനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയത്, ഈ പലപ്പോഴും നമ്മൾ പറയുമല്ലോ കപ്പിൾസിൻ്റെ അടുത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഇസ് ഇറ്റ് എ പ്രോബ്ലം വിത്ത് യു ദറ്റ് യു ഹാവ് ടു ഡീൽ വിത്ത്, ഓർ ഇസ് ഇറ്റ് എ പ്രോബ്ലം ഇസ് ഇറ്റ് യു വേഴ്സസ് ദ പ്രോബ്ലം എന്ന് ചോദിക്കില്ലേ. പ്രശ്നം നിങ്ങൾക്കല്ല, നിങ്ങൾ ഒരു വശത്തുണ്ട്, പ്രശ്നം മറുവശത്തുണ്ട്. അപ്പം നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ മറികടക്കാൻ പറ്റാത്തതായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ശരിക്കും ഇല്ല. അപ്പം ആ ഒരു റിയലൈസേഷൻ ആണ് പലർക്കും പലരെയും ഹെൽപ്പ് ചെയ്യുന്നതെന്ന് പല സ്ഥലങ്ങളിൽ നമ്മൾ വായിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് തോന്നിയ ഒരു കപ്പിളാണ് ഷിജു ആൻഡ് സജിത. കാരണം അവർക്ക് പരസ്പരം ഒരുപാട് സ്നേഹവും റെസ്പെക്റ്റും ഒക്കെ കംഫർട്ടും ഉള്ളൊരു സ്പേസാണ്. സജിതയ്ക്ക് അവർക്ക് അവർക്കെതിരെ അവർക്ക് ഇടയ്ക്ക് സ്പേസ് വേണം എന്നുള്ളപ്പോൾ ആ സ്പേസിനെ പോലും റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു ഒരു കപ്പിൾ ഇതാണ്. അപ്പം എനിക്ക് പേഴ്സണലി ഐ ഫീൽ യു നീഡ് എക്സാമ്പിൾസ് ഓഫ് സച്ച് കപ്പിൾസ് ഓൾസോ അല്ലേ സിനിമയിൽ. കലിപ്പനും കാന്താരിയും മാത്രമല്ല, യു ഡോണ്ട് സീ ദാറ്റ്. അപ്പോൾ വല്ലപ്പോഴൊക്കെ അങ്ങനെ വരുന്നത് വളരെ നല്ലതാണ്. അത് നമ്മുടെ സിനിമയിലായത് അതീതം സന്തോഷം, അതിൻ്റെ ഭാഗമാകാൻ പറ്റുന്ന അതിലേറെ സന്തോഷം. അതിനോട് ആഡ് ചെയ്ത് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഈ സിനിമയിൽ ഈ സ്പേസ്, ഒരു പേഴ്സണൽ സ്പേസ് എന്നുള്ളത് ഈ പറയുന്ന പോലെ എനിക്കൊരു സ്പേസ് വേണം എന്ന് പറയുമ്പോൾ സമൂഹം അത് കാണുന്നത് നിങ്ങൾ തമ്മിൽ അടിയിട്ടോ, നീ പോയിട്ട് അവളെ കൺവിൻസ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരും. അപ്പം നമ്മൾ ആസ് എ സൊസൈറ്റി ഒരാളുടെ പേഴ്സണൽ സ്പേസ് കല്യാണം കഴിഞ്ഞാൽ തീരുന്നു, പിന്നെ അതൊരു യൂണിറ്റ് എന്നാണ് വെക്കുന്നത്. പക്ഷേ ഇറ്റ് ഡസന്റ് വർക്ക് ലൈക്ക് ദാറ്റ്, എസ്പെഷ്യലി ഫോർ വിമൻ. എസ്പെഷ്യലി ഫോർ വിമൻ, യെസ്, ഫോർ ഡിഫറെന്റ് റീസൺസ്. അപ്പം ഈ സിനിമയിൽ അങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു എലമെന്റിനെ കുറിച്ച് എന്ന് പറയാ, സ്പേസ് എന്നുള്ള ഒരു കാര്യത്തിനെ കുറിച്ച് എന്താ പറയുന്നത്? സ്പേസ് എന്ന് പറഞ്ഞ കാര്യം ഈ പറഞ്ഞ പോലെ തന്നെ ഇത് ഇതിലേക്ക് ആഡ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതായത് നമുക്ക് എല്ലാവർക്കും ആ സ്പേസ് ആവശ്യമാണ്. അത് ചില നേരത്ത് ചോദിക്കാൻ ബുദ്ധിമുട്ടാണ്. ചില ആ ചോദിക്കാൻ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം നമുക്ക്. അപ്പോൾ അവിടെ എന്തോ ഒരു തടസ്സം ഉണ്ടാകുമ്പോഴാണ് ഇതൊന്നും കമ്മ്യൂണിക്കേഷൻ ശരിയാവില്ല. പിന്നെ ഇതൊരു സമ്മതം ചോദിക്കേണ്ട കാര്യമല്ല. ഒരു ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് ഇത്ര സ്പേസ് തരുമോ എന്ന് ചോദിക്കേണ്ട കാര്യമല്ല. തരുമോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അത് ഔട്ട് ഓഫ് റെസ്പെക്ട്, ഔട്ട് ഓഫ് ലവ് ഒക്കെ ചിലപ്പോൾ ഞാനിങ്ങനെ ചെയ്തോട്ടെ എന്ന് ചോദിക്കാം. അത് ആരുടെ ഔദാര്യമല്ല അത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഒരു മ്യൂച്വൽ റെസ്പെക്റ്റിൻ്റെ കാര്യമാണ്. പിന്നെ സമൂഹം ഇതിനെ നോക്കിക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് എപ്പോഴും ഈ അപ്പുറത്തെ വീട്ടിലോട്ടാന്ന് പറയുന്ന പോലത്തെ ഒരു കാര്യമാണത്. നിങ്ങൾക്കത് നോക്കിക്കാണേണ്ട കാര്യമില്ല. ഇപ്പോൾ വിശേഷമായില്ലേ എന്ന ഈ ചോദ്യം മുതൽ ഇപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ഭാര്യയ്ക്കും അല്ലെങ്കിൽ അയാൾ എന്തായിരുന്നു എന്ന് അയാളുടെ ഭാര്യയോ അയാളുടെ പേഴ്സണൽ കാര്യങ്ങളോ ഒക്കെ മറ്റുള്ളവരിരുന്ന് വിശകലനം ചെയ്യുന്ന അവസ്ഥ വരെയുണ്ട്, മരണത്തിന് ശേഷം പോലും. അതാണ് നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണ് നിൽക്കുന്നത്. എന്നാൽ അവനവൻ്റെ വീട്ടിലൊരു കാര്യം ചെയ്യുമ്പോൾ അവർ അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ സ്വയം ചോദിച്ച് നമ്മൾ തിരുത്തി വരേണ്ട ഒരു കാര്യമാണത്. ആസ് എ സൊസൈറ്റി നമ്മളതിൽ നിന്ന് മാറി എവിടെയാണ് നമ്മുടെ ബോർഡർ ലൈൻ, അവിടെ എവിടെ നമ്മൾ നിർത്തണം നമ്മുടെ ചോദ്യങ്ങളെ, എവിടെ നമ്മൾ അവസാനിപ്പിക്കണം, അത് അവരുടെ രണ്ടുപേരുടെയും കാര്യമാണ്. അവർക്ക് കുട്ടികൾ വേണോ വേണ്ടയോ അവർ തീരുമാനിക്കട്ടെ. അവരുടെ പാർട്ട്ണർഷിപ്പ് എങ്ങനെ ആയിരിക്കണം എന്ന് അവർ അതിനെക്കുറിച്ച് പറയട്ടെ. അതല്ലാതെ അതിൽ കയറി ഇടപെടരുത് എന്നുള്ളൊരു സ്വയം ബോധം നമുക്കുണ്ടാവേണ്ടത് ഒരു സൊസൈറ്റിയുടെ ഒരു ഒരു അപ്ഗ്രേഡ് ചെയ്ത് വരേണ്ട ഒരു കാര്യമാണ്. അതെന്നെത്തുന്നു നമുക്കറിയില്ല. പക്ഷേ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ നമുക്ക് ഈ സിനിമ കൊണ്ട് സാധിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഈ സിനിമയിൽ ഒരു പോയിന്റ് കഴിയുമ്പോൾ എനിക്കിനിയും പഠിക്കണം, ഒരാൾക്ക് വേണ്ടി ഉപേക്ഷിച്ച് കളയേണ്ടതല്ല എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഡിസിഷനും കൂടെ കാണിച്ചു വെക്കുന്നുണ്ട്. ദാറ്റ് വിൽ അറ്റ്ലീസ്റ്റ് മേക്ക് എ സ്പാർക്ക്. പലർക്കും അത്
ചെയ്യാൻ പറ്റും, ഓവർകം ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റിയതിനെ കുറിച്ച് എന്താ? ആക്ച്വലി എനിക്ക് തോന്നുന്നത് അത് ഈ ഇത് ലൈക്ക് ഒബ്വിയസ്ലി ലൈഫ് ആൻഡ് ആർട്ട് ഗിവ് ആൻഡ് ടേക്ക് ഫ്രം ഈച്ച് അതർ. എനിക്ക് പരിചയമുള്ള ഒരുപാട് പേരുണ്ട്. ഞാൻ പി ജി ചെയ്യുന്ന സമയത്ത് ഒക്കെ ഇതേപോലെ പല കാരണങ്ങളാൽ പി ജിയും ഇതൊക്കെ മുടങ്ങി പോയിട്ടുള്ള ആൾക്കാർ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിരിച്ച് വന്ന്, അതായത് ചിലപ്പോൾ അവർ ഡിഗ്രി തന്നെ മുടങ്ങിപ്പോയവരായിരിക്കും, ഡിഗ്രി എക്സാമൊക്കെ എഴുതിയെടുത്ത് പി ജിക്ക് ജോയിൻ ചെയ്ത് അത് ഫ്ലൈ ചെയ്ത് ഇപ്പോൾ പി എച്ച് ഡി ചെയ്യും, അങ്ങനെ ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പോൾ അത് ദർ ഈസ് റിയൽ ലൈഫ് എക്സാമ്പിൾസ് ഓഫ് പീപ്പിൾ ഹൂ ഫോട്ട് അഗെൻസ്റ്റ് ഓൾ ഓഡ്സ് ആൻഡ് ബിൽഡ് ദ ലൈഫ് അപ്പ്, ഈ സെക്കൻഡ് ചാൻസ് എന്നൊക്കെ പറയുന്ന ഒരു കാര്യം. അപ്പോൾ അത് എനിക്ക് ഭയങ്കര റിഫ്രഷിംഗ് ആയിട്ട് തോന്നിയ ഒരു എസ്പെഷ്യലി ഇൻ വിശേഷം, കാരണം അത് അവിടെ മെൻഷൻ ചെയ്യാണ്ട് കൂടി പോകാൻ പറ്റുന്ന ഒരു, അതില്ലെങ്കിലും സിനിമയ്ക്കകത്ത് ഒരു വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷെ അത് മെൻഷൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത് ഇറ്റ്സ് ഗിവിങ് യു അനദർ ബ്യൂട്ടിഫുൾ ലിറ്റിൽ ഈ പറയുന്ന ഗ്ലിമ്മർ ഓഫ് ഹോപ്പ് പോലെ ഒരുപാട് പേർക്ക് ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ സ്പാർക്കാവാൻ പറ്റുന്ന ഒരു എക്സ്ട്രാ ഒരു സ്പേസാണ് ആ മൂവിയിൽ ഉണ്ടാക്കിയത്. ഇപ്പം പലപ്പോഴും സിനിമ ഇൻ ജനറൽ ഫെർട്ടിലിറ്റിയെ ഗ്ലോറിഫൈയും അതൊരു നീഡാണ് എന്നൊക്കെ പറയും. ഐ വി എഫ് പോലുള്ള കാര്യങ്ങളെ ഒക്കെ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഒരു വൺ സൈഡ് മാത്രമാണ് സംസാരിക്കുന്നത്. ഈ സിനിമ അത് പൊളിച്ചിട്ടുണ്ട് ശരിക്കും. ഒരു സ്ത്രീക്ക് ആ ഇഞ്ചെക്ഷൻസ് കൊണ്ടും അല്ലെങ്കിൽ എന്തൊക്കെ മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്തൊക്കെ അവർ അത് എൻഡ്യൂർ ചെയ്യേണ്ടി വരുന്നു എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടി എന്തൊക്കെ സ്റ്റഡീസ് ആണ് ചെയ്തത്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിന് തയ്യാറെടുത്തത്? ഇതെന്താ ചെയ്യാ, നമ്മളൊരിക്കലും ഒരു പക്ഷം പറയാനല്ല ഈ പറഞ്ഞ പോലെ ശ്രമിച്ചിട്ടുള്ള പല, അതിലൂടെ കുഞ്ഞുങ്ങൾ ഉണ്ടായുണ്ട്, നന്നായി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെപ്പോഴും വിജയിച്ചവരുടെ കഥയാണ് കൂടുതൽ സംസാരിക്കുന്നത്, പരാജയപ്പെട്ടവരാണ് ഏറെ എന്ന് പറയുന്ന പോലെയുള്ളൊരു കാര്യം ഉണ്ടായതിനകത്ത്. ഒരുപാട് പേര് അതിൽ തോറ്റുപോകുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണം എന്നുള്ളതുകൊണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ പ്രഷർ കൊണ്ടാവാം, എന്തുകൊണ്ടോ ആ കാര്യത്തിലേക്ക് പോയി വർഷങ്ങളോളം ഇതിനു വേണ്ടി തുനിഞ്ഞിറങ്ങി, അവരുടെ വലിയൊരു സമ്പാദ്യം ചിലപ്പോൾ അതിനകത്ത് പോകുന്നുണ്ട്. ഇത് ഓരോ ഞാൻ പോയി മനസ്സിലാക്കിയ കാര്യം, ചില ഹോസ്പിറ്റലുകളിൽ പോകുമ്പോൾ അവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും, ചിലപ്പോൾ അതേ കാര്യം മറ്റു ചില ഹോസ്പിറ്റലുകളിൽ എന്തുകൊണ്ടെന്നറിയില്ല അതും വ്യത്യാസമുണ്ട്. അപ്പോൾ അതാരും ഒരു കുറ്റമായിട്ടല്ല പറയണം, ചിലപ്പോൾ അതിൻ്റെ റിസൾട്ട്സിന് വ്യത്യാസം ഉണ്ടാവാം, ഒക്കെ ഉണ്ടാവാം. ബട്ട് ഇതിൻ്റെ പ്രഷറും ഇതെല്ലാം മരുന്നുകളും ഇതിൻ്റെ ഒരു ലോകം വേറെയാണ്. അപ്പോൾ ഞാൻ പറയാൻ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത്തരം ഹോസ്പിറ്റലിൽ ഒരു എന്തോ ഒരു വേറൊരു ലോകത്ത് പോയി നമ്മൾ പെട്ട പോലെയാണ് ചില നേരത്ത് തോന്നുക. ഇത് വിജയിക്കുന്നവർക്ക് അത് ചിലപ്പോൾ തോന്നിയെന്ന് വരില്ല, പെട്ടെന്നൊക്കെ ആവുന്ന ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്കത് തോന്നിയെന്ന് വരില്ല. മറിച്ച് 8-10 വർഷം ഇതിലൂടെ പോയ ആളുകൾക്ക് അവരൊരു വഴിയിട്ട് അങ്ങനെ സഞ്ചരിക്കുന്ന പോലെ തോന്നിയേക്കാം. അപ്പോൾ ആ മരുന്നുകളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും പറയുകയും, അതുപോലെ ഇപ്പോൾ കുഞ്ഞുങ്ങൾ വേണമെന്ന് തന്നെ നിർബന്ധമില്ലാത്ത ആൾക്കാരുണ്ട്, വേണമെന്നില്ലാത്ത ആൾക്കാരുണ്ട്. നമ്മളിങ്ങനത്തെ ഓരോ ആംഗിളുകളാണ് ഈ സിനിമയിൽ പറയാൻ ഉദ്ദേശിച്ചത്. പല കഥാപാത്രങ്ങളിലൂടെ നമ്മൾ ഇങ്ങനെയും ആകാം, അല്ലാതെ ഒരു പക്ഷം പിടിക്കാനല്ല നമ്മൾ ശ്രമിക്കുന്നത്. ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ട് എന്നുള്ള എൻ്റെ ഒരു ഒരു സാക്ഷ്യം ആണ് ഈ സിനിമ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഈ സിനിമ ഇപ്പം തിയേറ്ററിൽ വന്നു, ആൾക്കാർ കാണുന്നു, അപ്പം ഹൗ ഡു യു ഫീൽ അബൌട്ട് ഇറ്റ് ലൈക്ക് റൈറ്റ് നൗ? ഇത്രയും പേര് ഇത് ചർച്ച ചെയ്യുന്നു. ഇത് ഒരുപാട് നമ്മളിപ്പം കഴിഞ്ഞ കുറച്ച് ഷോസ് നമ്മൾ ഷോസ് കഴിഞ്ഞ് കാണാൻ കയറി ആൾക്കാരെ മീറ്റ് ചെയ്യുന്നുണ്ട്. ദ കൈൻഡ് ഓഫ് റെസ്പോൺസ് ഇസ് ഓവർവെൽമിങ്. പ്രത്യേകിച്ച് ഫാമിലീസും കുട്ടികൾ ഉൾപ്പെടെയാണ് സിനിമ കാണാൻ കയറുന്നത്. അപ്പം ഒരുപാട് പേര് അവരുടെ കഥ ആയിട്ട്, അതായത് ഇതേപോലെ ലൈഫ് സാഹചര്യങ്ങളിലൂടെ പോയി കുട്ടികൾ ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ, കഴിഞ്ഞ ദിവസം ഒരാൾ നമ്മുടെ അടുത്ത് ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ 5-ാമത്തെ വിശേഷമായിട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ 4 കുട്ടികളും അവരെ ദ ക്യാരിയിങ് 1 more baby. അപ്പോൾ മൂവിയിൽ പോലും നമ്മളൊരു വി ആർ ഷോയിങ് വാസ്റ്റ് വേസ് ഓഫ് അച്ചീവിങ് ദിസ് വൺ തിങ്. അതേപോലെ ലൈഫിലും ഇപ്പം 100 പേരെടുത്താൽ കുട്ടികൾ ഇതേപോലെ ജേർണി, 100 പേരുടെയും 100 ജേർണി ആയിരിക്കും അത്. ഒരു ലൈക്ക് കുട്ടികൾ വേണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമായിരിക്കും കോമൺ ആയിട്ടുണ്ടാവുക, പക്ഷെ അതിലേക്ക് എത്തിപ്പെടുന്നത് 100 ഡിഫറെൻ്റ് വേസിലൂടെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരുപാട് പേരെ കണ്ടു, ഒരുപാട് പേരുടെ ജീവിതാനുഭവങ്ങൾ അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റി എന്നൊക്കെ പറഞ്ഞ് ലൈക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടിയും അതേപോലെ നിറഞ്ഞ കണ്ണുകളായിട്ടൊക്കെ ഒരുപാട് പേരുടെ നിന്ന് വി ആർ ഗെറ്റിംഗ് ബ്യൂട്ടിഫുൾ ഫീഡ്ബാക്ക്. So yeah, that is amazing. Okay.
ഈ സിനിമ അതുപോലെ സെക്കൻഡ് മാരേജിനെ കുറച്ചും കൂടെ ഒരു വെൽക്കമിംഗ് ആയിട്ട് കാണിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ അത് അത്രയും സംസാരിക്കാറില്ല, സംസാരിക്കാറുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് മാരേജ് വരുമ്പോഴുള്ള കാഴ്ചപ്പാടുകളിൽ വരുന്നൊരു ക്ലാരിറ്റി മേ ബി ഇതിൽ അവർക്കുണ്ട്. എന്താ വേണ്ടതെന്ന് അവർക്ക് കുറച്ചും കൂടി അറിയാം. അപ്പം എന്താ പറയുക, സജിതയുടെ ക്യാരക്ടറാണെങ്കിൽ രണ്ടാമത്തെ കാര്യത്തിൽ ഞാനാണിപ്പോൾ എൻ്റെ കാര്യം തീരുമാനിക്കുന്നു എന്നുള്ളൊരു ട്രാൻസിഷൻ അത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാം. മുൻപ് അത് സംഭവിച്ചിരുന്നില്ല എന്നുള്ളതും ദ വേ ഷീ ഹാസ് ഇവോൾവ്ഡ് ഇൻ എ ബെറ്റർ വേ അത് നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു കാര്യം കൊണ്ടുവരുന്നു, അത് സംസാരിക്കുന്നു, ഭംഗിയായി സംസാരിക്കുന്നു ആ കാര്യം. അതിനെക്കുറിച്ച് പറയാമോ? ആ അത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്റ്റക്കായി പോവാതിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ ഒരു പരിധിവരെ നമുക്കൊരു വെതർ ഇറ്റ്സ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, മുന്നോട്ട് പോകാനുള്ള ഒരു പർപ്പസ് ഓഫ് ലൈഫ് അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ളൊരു കാരണം, എനിക്ക് എന്താ വേണ്ടേ എന്നുള്ളൊരു ചോദ്യം എല്ലാവരുടെ മുമ്പിലും ഉണ്ട്. അതിന് കൃത്യമായ നിലപാടെടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് പലപ്പോഴും നമ്മൾ കയ്യിൽ നിന്ന് പോവും. ഈ തോറ്റിരിക്കുന്ന സമയത്ത് കണ്ണി കണ്ടവരെ ഹൊക്കെ വന്ന് അഭിപ്രായം പറഞ്ഞ് ഇത് ആകെ കുളമാക്കി. അത് ഞാൻ പറയുന്നത് ഒരു മാരിറ്റൽ ലൈഫിലാവണമെന്നില്ല. ഇപ്പം നമ്മൾ ഒരു പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞിരുന്നാൽ പോലും നമ്മുടെ അടുത്ത് വന്ന് വീട്ടിലുള്ള സകല അമ്മാവന്മാരും വന്ന് നീ ഇത് ചെയ്യ അത് ചെയ്യുന്നു പറയുന്ന പോലെയുള്ള ഒരു കാര്യമാണത്. പല രീതിയിലത് നമ്മുടെ മുന്നിലേക്ക് വരും. അപ്പം അതിലെല്ലാം ഫിൽട്ടർ ചെയ്തിട്ട് നമുക്ക് എന്താ വേണ്ടത് എന്നുള്ള കാഴ്ചപ്പാടുണ്ടാവുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് ആദ്യത്തെ തവണ നമുക്ക് പറയാൻ പറ്റാത്ത കാര്യമായിരിക്കാം. അവിടെ നമുക്കിവിടെ ഒരു സെക്കൻഡ് ചാൻസ് കിട്ടുമ്പോൾ അത് വളരെ കൃത്യമായിട്ട് നമ്മൾ റൈറ്റ് സ്ഥലത്ത് റൈറ്റ് സ്പേസിലാണ് നിൽക്കുന്നതെങ്കിൽ ഇറ്റ്സ് ഗുഡ്. ഐ തിങ്ക് സജിതയുടെ കാര്യത്തിൽ നമ്മളെല്ലാവരും ഇപ്പം കമ്പാനിയൻഷിപ്പ് എന്ന് പറയുന്നൊരു ബേസിക് ഒരു നീഡുണ്ടല്ലോ. അത് നമ്മുടെ എല്ലാവരുടെയും അത് ഒരു പാർട്ട്ണറെ കണ്ടുപിടിക്കുന്നതിൻ്റെ റിക്വയർമെൻറ്റ്സ് വളരെ ഈ പറയുന്ന പോലെ നമ്മളെപ്പോലെ തന്നെ യുണീക്കാണ്. ചിലവർക്കത് ഈ പറയുന്ന കമ്പാനിയൻഷിപ്പ് ആയിരിക്കാം, ചിലവർക്ക് ദേ നീഡ് സം വൺ സെക്യൂരിറ്റി, ചിലവർക്ക് ബിക്കോസ് ദേ വോണ്ട് കിഡ്സ്, ചിലവർക്ക് സോഷ്യൽ ഈ പറയുന്ന അക്സെപ്റ്റൻസിന് വേണ്ടി, അങ്ങനെ പലർക്കും പല കാരണങ്ങളാണ്. അത് വേണ്ടാത്തവർ പോലും ഉണ്ട്. അപ്പോൾ സജിതയ്ക്ക് വരുമ്പോൾ അവർക്കൊരു കമ്പാനിയൻഷിപ്പിൻ്റെ ആവശ്യമുണ്ട്. അവരുടെ ഫസ്റ്റ് മാരേജ് അവർക്ക് കുറച്ച് വളരെ അബ്യൂസീവ് ആയിരുന്ന ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിതത്തിൽ ഇനിയെങ്കിലും എൻ്റെ കയ്യിൽ കാര്യങ്ങൾ എൻ്റെ തീരുമാനങ്ങൾ എനിക്ക് എടുക്കാൻ പറ്റണം എന്ന ആഗ്രഹമുള്ളൊരു കഥാപാത്രമാണ്. അപ്പോൾ ഒരു കമ്പാനിയനെ അവർ നോക്കുമ്പോൾ അവർക്ക് വെൻ ഷീ ഫൈൻസ് ഷിജു അവർക്ക് ഒരു കമ്പാനിയൻ നിന്ന് എന്താണോ വേണ്ടത് ആ മാർക്കൊക്കെ ഇത് മീറ്റ് ചെയ്യുന്ന ഒരാളാണ്. ആൻഡ് ഫോർ ദെം ഐ തിങ്ക് ആൻഡ് പോസ്റ്റ് ദാറ്റ് ദേ ഹാവ് ക്രിയേറ്റഡ് എ യൂണിറ്റ് ഫോർ ദെംസെൽസ് വളരെ ഹാപ്പി ആയിട്ടുള്ള അവർക്ക് എന്താ പറയുക രണ്ടുപേരിലും സന്തോഷം കണ്ടെത്താൻ പറ്റുന്ന ഒരു ലോകം അവർ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ നോക്കുന്നൊരു ഫാമിലിയാണ്. ഇഫ് യു സീ ഇപ്പം അമ്മയാണെങ്കിൽ പോലും ഷിജുടെ അമ്മയാണെങ്കിലും സജിതയുടെ അമ്മയാണെങ്കിലും പേരൻസ് ആർ ഓൾ ദേ ആർ ലെറ്റിംഗ് ദ കപ്പിൾ ബി ഫൈനലി ദേ ഹാവ് ഡിസൈഡഡ് ടു സ്പെൻഡ് ടൈം വിത്ത് ഈച്ച് അതർ. അപ്പോൾ അങ്ങനെ ഒരു ഐ ഫെൽറ്റ് ദേർ ഇസ് എ ലോട്ട് ഓഫ് ബ്യൂട്ടിഫുൾ ലിറ്റിൽ എലിമെൻറ്റ്സ് ഓൾ അറൗണ്ട്. അപ്പോൾ സെക്കൻഡ് മാരേജസ് ഇസ് വൺ തിങ് ദ മൂവി ടോക്സ് അബൌട്ട്. പക്ഷേ ഇഫ് യു ഈ പറയുന്ന സോഷ്യൽ പ്രഷറൊക്കെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ അമ്മമാരും അച്ഛന്മാരും പിന്നെ ദ മെൻ ഇൻ ദ മൂവി ഷിജു ആണെങ്കിലും ഷിജുവിൻ്റെ ചേട്ടനാണെങ്കിലും സന്തോഷം അങ്ങനെ എല്ലാവരും ഇഫ് യു സീ ദിയർ ഓൾ ലൈക്ക് ടോക്കൻസ് ഓഫ് ഡിഫറെൻറ്റ് തിങ്സ് ദാറ്റ് യു കെൻ ടേക്ക് അവേ ഇൻ എ വേ. സോ ഐ ഫെൽ ദിസ് ഇസ് അങ്ങനെ പറഞ്ഞു പോകുന്ന കുറച്ച് കാര്യങ്ങളിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറയുന്ന സെക്കൻഡ് മാരേജ്. കാരണം അത് ഭയങ്കര നമ്മളെല്ലാവരും നെഗറ്റീവായിട്ട് മാത്രം കാണുന്ന ഒരു കാര്യം കൂടിയാണ്. ഒരു കല്യാണം കഴിഞ്ഞ് അത് വർക്കായില്ലെങ്കിൽ ജീവിതം തീർന്നു എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങനെയൊന്നും നോക്കേണ്ട അല്ലെങ്കിൽ ചിന്തിക്കേണ്ട അല്ലെങ്കിൽ സംസാരിക്കേണ്ട പോലും കാര്യമില്ല എന്നുള്ള രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്യുന്നത് ഐ തോട്ട് ഇസ് റിഫ്രഷിങ്. സോ താങ്ക് യു സോ വെരി മച്ച് ഫോർ ഇൻട്രാക്ടിങ് വിത്ത് അസ് ആൻഡ് ഷെയറിങ് യുവർ വ്യൂസ്. ഓൾ ദി ബെസ്റ്റ് ഫോർ ദ മൂവി. താങ്ക് യു. താങ്ക് യു.